നമസ്കാരം. സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ ഇന്നും കലുഷിതമായി കേരളത്തിലെ തെരുവുകൾ. ഇടതു വലത് മുന്നണി പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയതാണ് ഇന്നും പ്രശ്നങ്ങൾക്ക് കാരണം. പലയിടത്തും അക്രമങ്ങളും സംഘർഷവും ഉണ്ടായി. പോലീസ് കർണിയും വാതകം അടക്കം പ്രയോഗിച്ച് സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ശ്രമിച്ചു. ഇന്നലെ KPCC ആസ്ഥാനമായിരുന്നെങ്കിൽ ഇന്ന് VD സതീശന്റെ വസതിയായ കണ്ടോൺമെന്റ് ഹൗസിലാണ് CPM പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെ കോഴിക്കോട് പേരാമ്പ്രയിൽ കോൺഗ്രസ് ഓഫീസിന് നേരെ നാടൻ ബോംബ് എറിഞ്ഞിരുന്നു. ഇതിൽ ഓഫീസിന് കേടുപാടുണ്ടായി. രാവിലെ അമ്പലപ്പുഴയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായ രാജ്ഭവന്റെ ജനൽസലുകൾ തകർത്ത നിലയിൽ കണ്ടെത്തി. ഓഫീസിന് മുന്നിലുണ്ടായിരുന്ന ചെടിച്ചട്ടുകളും തകർത്ത നിലയിലായിരുന്നു. അക്രമം നടത്തിയത് CPM DYFI പ്രവർത്തകരെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അമ്പലപ്പുഴ പോലീസിൽ നേതാക്കൾ പരാതി നൽകി. പേരാവൂർ മണ്ഡലം കോൺഗ്രസ് ഓഫീസും കൊടിമരവും രാത്രി തകർത്തു. ഇന്ന് രാവിലെയാണ് ഇത് കണ്ടെത്തിയത്. ഓഫീസിന്റെ ജനൽ ചില്ലുകളും അക്രമികൾ എറിഞ്ഞു തകർത്തിരുന്നു. നേതാക്കൾ പേരാവൂർ പോലീസിൽ പരാതി നൽകി. തിരുവനന്തപുരം ശ്രീകാര്യത്തിനടുത്ത് പ്രൌഢിക്കോണത്ത് കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ 4 CPM പ്രവർത്തകർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ഏറാമല കുന്നുമക്കരയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പുലർച്ചെ തീ വെച്ച് നശിപ്പിച്ചു. ഓഫീസിന് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട അടൂരിൽ കോൺഗ്രസ് ഓഫീസ് തല്ലി തകർത്ത DYFI പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. കാസർഗോഡ് നീലേശ്വരം ഹൗസിംഗ് കോളനിക്ക് സമീപം സ്ഥാപിച്ച K കരുണാകരന്റെ പ്രതിമ ഇന്ന് രാവിലെ തകർത്ത നിലയിൽ കണ്ടെത്തി. ക്ലിഫ് ഹൗസിന് സമീപം പ്രതിഷേധവുമായി എത്തിയ 10 മഹിളാ മോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തൃശൂർ അളഗപ്പറക നഗറിലെ കോൺഗ്രസ് ഓഫീസിന് നേരെ അക്രമമുണ്ടായി. ജനൽ ചില്ലുകളും തകർത്തു. ആമ്പല്ലൂരിലും മൺപേട്ടയിലും കോൺഗ്രസിന്റെ കൊടികളും ഫ്ലെക്സ് ബോർഡുകളും നശിപ്പിച്ചു. സംഭവത്തിന് പിന്നിൽ CPM ആണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കട്ടപ്പനയിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ച കൊടികൾ CPM പ്രവർത്തകർ നശിപ്പിച്ചു. കട്ടപ്പന അശോക കവലയിലെ കൊടികളാണ് നശിപ്പിച്ചത്. CPM പ്രകടനം കടന്നു വരുന്നതിനിടെയാണ് സംഭവം. പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിലെ KSU കൊടിയും നശിപ്പിച്ചു. മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വരുന്നവരെ തെരുവിൽ നേരിടുമെന്ന് DYFI കണ്ണൂർ ജില്ലാ സെക്രട്ടറി M ഷാജർ പറഞ്ഞു. തെരുവിൽ ഇനി DYFI ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രിക്ക് പ്രതിരോധമൊരുക്കുമെന്നും ഷാജർ പറഞ്ഞു. കോഴിക്കോട് കിഡ്സൺ കോർണറിൽ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. തൃശൂർ കോർപ്പറേഷനിൽ കറുത്ത തുണി തലയിൽ കെട്ടി മേയറുടെ ചേംബറിന് മുന്നിൽ കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. പോലീസ് കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കൊല്ലം കലക്ടറേറ്റിലേക്ക് RSP നടത്തിയ മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചു. പോലീസ് കണ്ണീർ വാതക ഷെല്ല് ഉപയോഗിച്ചു. NK പ്രേമചന്ദ്രൻ എംപിക്ക് അതിൽ പരിക്കേറ്റിരുന്നു. പോലീസിന് നേരെ പ്രവർത്തകർ മുട്ടയെറിഞ്ഞു. തിരുവനന്തപുരം DCCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനവും നടത്തി. മലപ്പുറം കുന്നുമലിൽ ഇവർ റോഡ് ഉപരോധിച്ചു. ഗതാഗതം തടസ്സപ്പെടുത്തി. വലിയവിളയിൽ യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. ചെറുപ്പറശ്ശേരി ടൗണിൽ CPM കോൺഗ്രസ് സംഘർഷം നടന്നു. മഹിളാ കോൺഗ്രസ് സമരത്തിലേക്ക് CPM പ്രവർത്തകർ ഇരച്ചു കയറിയതോടെയായിരുന്നു ഇത്. Like and subscribe to Channel Kerala. Channel Kerala, a channel by NVC Broadcasting Limited. Like and subscribe to Channel Kerala. Channel Kerala, a channel by NVC Broadcasting Limited. Like and subscribe to Channel Kerala. Channel Kerala, a channel by NVC Broadcasting Limited.